എടോ ചേര, ഒരു ചേര. എനിക്ക് ഭയങ്കര ധൈര്യമായിരുന്നു. കാരണം മല്ല യൂട്യൂബറിന്റെ ഏറ്റവും പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പൊ നമ്മളൊരു സ്ഥലത്തേക്ക് യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ്. യാത്ര എങ്ങോട്ടേക്കാടാ? നമ്മൾ ഇത്രയും പേരുണ്ട് ഇപ്പോൾ. പിന്നെ ഞാനും നമ്മൾ പോണത് നമ്മുടെ ഇവിടെ അടുത്ത് തന്നെ ഒരു പാടത്തേക്കാണ്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിക്കാന്ന് വെച്ചിട്ടാണ് നമ്മൾ പോണത് കേട്ടോ. പിന്നെ ഇതിനെന്തോ പരലിനെയോ നാടിലേക്ക് പിടിക്കാമെന്നൊക്കെ പറഞ്ഞു. നമ്മൾ അക്വറിയത്തിൽ പരലിടാൻ പറ്റുമെന്ന് ടെസ്റ്റ് ചെയ്യാൻ പോണെങ്കിൽ കഴിച്ചപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ വീടിൻ്റെ താഴത്തേക്കടെ തന്നെയുള്ള വഴിയാണ്, ദൂരമൊന്നുമില്ല. കുറച്ച് റിസ്കി പാത്താണ് കേട്ടോ. ഇറങ്ങിക്കോളും. ഇതിൻ്റെ അകത്തൊന്നും അതിനെ വെള്ളത്തിലിറങ്ങി എങ്ങോട്ട് വേണത്? ഇങ്ങോട്ട് വാടാ ഇങ്ങോട്ട്. എന്ത് ഭംഗിയാ നോക്കി കാണാനായിട്ട്. എന്താ എന്തെങ്കിലും പറഞ്ഞായിരുന്നോ? വാടാ, പാമ്പുണ്ടാവും. ഗൈസ്, നിങ്ങൾ ഇതേപോലത്തെ സ്ഥലത്തേക്കിടയൊക്കെ പോയിട്ടുണ്ടോ? നമുക്ക് നിങ്ങളുടെ വീടിൻ്റെ അടുത്ത് ഇതേപോലത്തെ പാടവും കൃഷിയൊക്കെ ആയിട്ട് നല്ല സ്ഥലങ്ങളൊക്കെ ഉണ്ടോ കാണാൻ? ഇങ്ങനെ ഭംഗിയൊക്കെ ഉള്ളത്. ഞാൻ അങ്ങോട്ട് വരാറൊന്നുമില്ല കേട്ടോ, നിങ്ങൾ കാണിക്കാലോ എന്നോർത്ത് നന്നാണ്. ഗൈസ്, ഇവിടെ ഫുൾ ചെളിയാണല്ലോ. ചെളിയിൽ താന്നു പോകരുത് കേട്ടോ. ആനയോ? ആ അയ്യോ, എന്താ വഴി? ഓവർടേക്ക് ചെയ്തു. പടക്കോ? ഇങ്ങോട്ട് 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 ഓ ഫ്രണ്ടി പോടാ. എടാ അവിടെ ഇറങ്ങി, അവിടെ ഇറങ്ങടാ. ചോദിക്കട്ടെ. പാടത്തേക്ക് ഇറങ്ങാൻ കഷ്ടപ്പെടുന്ന ഇപ്പോൾ. പോയി ചെളിയിലൊക്കെ വീണ വേണ്ടോ? ഞാൻ പണ്ട് വീണ വേണ്ടിട്ടാ. ആ പരലവിടെ നിന്നോട്ടേ. എവിടെ എവിടെ? ഞാൻ കണ്ടില്ലല്ലോ. പിടിച്ചോ, ധൈര്യം ഉണ്ടെങ്കിൽ പിടിക്കുക. നോക്കട്ടെ ഗൈസ്. അപ്പൊ നമ്മുടെ അൽബിൻ ജോയ് പരലിനെ പിടിക്കാന്ന് പറഞ്ഞ ചെളിയിലേക്ക് ഇറങ്ങുവാണ്. എവിടെ എവിടെ പരല പിടിക്കണ? If you can. If you can. ചെളിയുണ്ട്, ചെളി. ഇവിടെ അങ്ങനെ കമത്ര. എവിടെ കമത്ര? എവിടെ പരല്? എവിടെ നിന്റെ പരല്? ഞാൻ കണ്ടില്ലല്ലോ. ഗൈസ്, പരലിനെ കിട്ടി. അവന് സ്വപ്നത്തിൽ അവൻ്റെ പരലിനെ കിട്ടി. സമാധാനായില്ലേ ഗൈസ്? അപ്പോൾ നമ്മൾ ഇതിൽ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ശ്രദ്ധിച്ചായിരുന്നില്ലെങ്കിൽ ചെളിയിൽ വീഴും. അതുകൊണ്ടാണ് ഞാൻ താഴെ നോക്കി നടക്കുന്നത്. ഇത് ക്യാമറയിൽ നോക്കിയായിരുന്നു ചെളിയിൽ വീണ്. വെറുതെ നമ്മളായിട്ട് ബ്ലൂപ്പർ ഉണ്ടാക്കണതിനാ.
ഈ തോട്ടിലിങ്ങനെ ചെറിയ ചെറിയ മീനൊക്കെ കാണാൻ നല്ല രസമല്ലേ? ഇങ്ങനെ ഓടിച്ചാണ്ടി കിടക്കണാണ്. ഇടയ്ക്ക് ഇതിൻ്റെ ഇടയിലൊക്കെ കയറി വല്ല വട്ടവനും വല്ല തവളയുടെ കുഞ്ഞെങ്ങനെയാണോ എന്തോ. അപ്പം നമ്മളതേ അവൻ മീനെ പിടിച്ചോണ്ടിരിക്കുക. ഞാൻ വീഡിയോ എടുക്കാൻ വന്നാണല്ലോ, അതുകൊണ്ട് വീഡിയോ എടുത്തോണ്ടിരിക്കണം. ഇതെന്ത് പോസാടാ അത്? എക്സസൈസ് എന്തോ. ഷോ മീനൊന്നും കാണാനില്ലല്ലോ. ഗൈസ്, അപ്പോൾ അവിടുത്തെ മീൻ പിടുത്തുന്നിടത്ത് ഞങ്ങൾ പിന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്നൊന്നും കിട്ടിയില്ല, ഫുൾ ചെളിയാണ് ഗൈസ്. ചെളിയിൽ എങ്ങനെ മീൻ പിടിക്കാനാ? അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഗൈസ്, ഇവിടെ എന്ത് ഭംഗിയാന്ന് നോക്കി. എവിടെ ഒരു തോടൊക്കെ വന്ന് ചേരണ്ട്. എവിടെ ഒരു കിളി ഇരിക്കാണ്ടോ? ഗൈസ്, എന്ത് ഭംഗിയാന്ന് നോക്കി. കണ്ടോ? നല്ല ഭംഗിയല്ലേ? ഇത്രയും വലിയ തോട്. ഒരു വലിയ മീൻ ഓടിയായിരുന്നു. ധൈര്യം കൊണ്ട് പോയി പിടിക്കും. ഇവിടെ കാണാൻ എന്ത് ഭംഗിയാ നോക്കി. ഇതാ കാണുന്നൊരു കമ്പനിയാണ് കേട്ടോ. പിന്നെ ഈ കാണുന്നതൊക്കെ ഞങ്ങളുടെ സ്വന്തം കൃഷികൾ ആണ്. എന്താടാ ഈ പാടത്തിലേക്കാ ഇവിടെ എഞ്ചിനീയർ എടുത്തിയാടിയത് പണ്ട് മീനിടുന്ന് പറഞ്ഞത്. മീനെന്ന് പറഞ്ഞ ഒറ്റ ചാട്ടായിരുന്നു ഉള്ളി. അവസാനം ചെരുപ്പില്ല, ഒന്നുമില്ല, അല്ലേ പോയി. ഇവിടെ കണ്ടാ ഞാൻ ഇറങ്ങി കൊച്ചുണ്ടായിട്ട് പോയി. No man, come. ഒരു മിനിറ്റ് ഇവിടെ അതിനെ പിടിക്കുക. ഈസി എത്രയും വട്ടത്തിലായി. തൊഴിലുറപ്പുകാര് ക്ലീൻ ചെയ്താട്ടോ ഈ തോട്. അല്ലെങ്കിൽ പുല്ലൊക്കെ പിടിച്ച് കിടന്ന തോടായിരുന്നു. എന്താണ് അവിടെ? അവിടെ I don't see any fish here. Come man. ഈ വെള്ളം പോണോട്ട് ഇങ്ങനെ വെച്ചോണ്ടിരിക്കുന്നു. എന്നെ പെണ്ണട ഇവിടെ വന്നേ. ഇവന് മീനിന് കണ്ട പ്രാന്താണ് ഗൈസ്. അയ്യോ, ഫുൾ ചളിയാണല്ലോ, ചെളി. അതെവിടെ മൊത്തം ചെളിയാണ്ടോ? നോക്കി കണ്ടോ കൊന്നം. ഇപ്പൊ വീണാലെ. പാട്ടൊക്കെ ഉണ്ടല്ലോ. അങ്ങനെയാണോ? നിങ്ങളുടെ പാടാൻ കട എന്താ ഒരു ഉത്സാഹമില്ലാത്ത? ശങ്കര ഈ പാട്ടൊക്കെ പാടി നിർപ്പിക്കും. ഗൈസ്, എന്ത് ഭംഗിയാ നോക്കി പാടം കാണാനായിട്ട് അല്ലേ? എന്തോരം സ്ഥലം ഇങ്ങനെ വെറുതെ കിടക്കണേ. നേരത്തെ കൃഷിയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന കേട്ടോ. ഇപ്പോൾ കൊയ്ത്ത് കഴിഞ്ഞുള്ളൂ, അതാണ് ഇങ്ങനെ കിടക്കണേ. ഗൈസ്, അങ്ങനെ ഇവനൊരു പൊങ്ങൻ ചുട്ടീനെ കിട്ടിയിരിക്കുകയാണ്. പൊങ്ങൻ ചുട്ടി മീൻസ് ഈ വെള്ളത്തിൽ പൊങ്ങി കിടക്കുന്ന മീനില്ലേ? എവിടെ ചാടി കാണാനില്ലല്ലോ. വെള്ളം പോയാ കാണല്ലേ ഗൈസ്? എന്തായാലും പോണുണ്ടോ? ആ, ഒരു ചെറിയ പൊങ്ങൻചുട്ടി ഉണ്ട് ഗൈസ്. എന്തായാലും ഞാൻ വീട്ടിൽ ചെന്നിട്ട് ചെറുതായിട്ട് കാണിച്ചു തരാം കേട്ടോ. ഗൈസ്, ജോപ്പുള്ള ചെരുപ്പ് ഒഴുകി പോയി. താൻ പോയി ചെരുപ്പ് എടുക്കാൻ പോയേക്ക. ഗൈസ്, ഇവിടെയൊക്കെ നേരത്തെ കൃഷി ചെയ്തുകൊണ്ടിരുന്നാണ്ടോ. ഇപ്പം ഇല്ലെന്നേ ഉള്ളൂ. ഇവിടെയൊക്കെ നെല്ലൊക്കെ ഉണ്ടായിരുന്നു ഗൈസ്. കണ്ടോ പടവലം കിടക്കണുണ്ടോ?
ബൈ ദ വേ നമ്മൾ മീനെ പിടിക്കാൻ വന്നായിരുന്നല്ലോ അല്ലേ? അങ്ങനെയൊക്കെ ഉണ്ടാവും. നമ്മൾ മീനെ പിടിക്കണം ഗൈസ്. കുറച്ച് പരല് കിട്ടണം നമ്മുടെ കുറയത്തിലിടാനായിട്ട്. തപ്പിക്കണ്ടു പിടിക്കണം. വാട മോണ ഒരു പരല കിട്ടി ഗൈസ്. ഇതിൻ്റെ അകത്തൊരു പരല കിടക്കുന്നു. ഗൈസ് അപ്പോൾ നമ്മൾ തകൃതിയായിട്ട് മീനെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറച്ച് മീനെ കിട്ടിയിട്ടുണ്ട്. എല്ലാം ചെറിയ പരലാട്ടോ. നമ്മൾ ചെറിയ പരൽ പിടിക്കാനാണ് വന്നത്. കാരണം നമ്മുടെ അക്കോറത്തിൽ പരലിനെ ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ പരലിനെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ അവിടുത്തെ സ്ഥലമൊക്കെ ഉണ്ടോ ഗൈസ്? ഗൈസ് അപ്പോൾ നമ്മൾ മീനെ പിടിക്കൽ നിർത്തി. ഒട്ടും പറ്റില്ലാണ്ടായി. ഇപ്പോൾ സമയം കണ്ട് 1 മണിയാവാറായെന്ന് തോന്നണം കേട്ടോ. എവിടോ ചേര, ചേരടാ. ഇല്ല മൂർക്കനാണെങ്കിൽ ഓടില്ല. ചേര എൻ്റെ അതൊക്കെ കയറിപ്പോയി. ഗൈസ് ഇവരൊക്കെ ചേരനെ കണ്ട് പേടിച്ചു പോയി. ഞാൻ പേടിച്ചില്ല. ഒരു ചേരനെ കണ്ടതിനെ വേണ്ടി ഞാൻ ചേര ഒന്നും ചെയ്യില്ല. അത് ഓടിപ്പോക്കോളും. ആ ചേര, മഞ്ഞച്ചേര, ചേരയാ. അപ്പൊ നമ്മളെ വന്ന വഴിക്ക് ഒരു ചേരനെ കണ്ടു. ഒരു വലിയ മഞ്ഞച്ചേരയായിരുന്നു. കുഴപ്പമൊന്നുമില്ല. അത് നമ്മളെ കണ്ടൊഴി അങ്ങ് ഓടിപ്പോയി. പക്ഷെ അവർക്ക് പേടിയായി. അപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന മീനെ പിടിക്കാൻ നേരത്തെ നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോകണം. പറ്റില്ലാണ്ടായി. അതുകൊണ്ട് വീട്ടിലേക്ക് തിരിച്ചു പോകാം കേട്ടോ. നീ വീട്ടിൽ നിന്നിട്ട് ഞാൻ മീനൊക്കെ കാണിച്ചു തരാം. ഇതികടൊക്കെ നടക്കാൻ രസമുണ്ടോ? ഇതികടൊക്കെ നടക്കാൻ നല്ല രസമല്ലേന്ന്. നല്ല തണുത്ത കാറ്റൊക്കെ ഉണ്ട് അല്ലേ? എന്ത് ഇവിടെ മീനൊന്നുമില്ലേ? അവിടെയൊന്നുമില്ല. അതായത് ഉറവയായിട്ട് തന്നെ വെള്ളമല്ലേ മീനുണ്ടാവണം. എങ്ങനെയാ? ഇല്ല പാമ്പെന്ന് കേട്ടപ്പോ എന്തായിരുന്നു എക്സ്പീരിയൻസ്? പറ. എനക്കോ? എനിക്ക് ഭയങ്കര ധൈര്യമായിരുന്നു. കാരണം എന്നിട്ട് അമ്മച്ചിയായെന്നൊരു വിളി കേട്ടൂലോ. അല്ല അങ്ങനെ വിളിച്ചേ? ചേട്ടായി പോവല്ലേ ചേട്ടായി. നമ്മളൊരു പാമ്പിനെ കണ്ടെന്ന് അറിയില്ല. അപ്പൊ നിലവിളിയായിരുന്നു കേട്ടോ. ഞാനാ മാത്രം കണ്ടുകള് പാമ്പിന്. അവരൊരു കണ്ടും കൂടി ഇല്ല. കല്ലോ? അതെ. അപ്പൊ ഇതാണ്ടോ നമ്മുടെ വീട്ടിലേക്കുള്ള വഴി. വാ, നല്ല തണുത്ത വെള്ളം. തണുപ്പോ. എവിടെ ഒരു മീനുണ്ട്. എനിക്ക് അവിടെ കുളിക്കണമെന്ന് ഈ തോട്ടില്ല. എത്ര മീനെ കിട്ടിയടാ? എന്താ വലയെടുക്കാൻ പറഞ്ഞു. എത്ര മീനെ കിട്ടി? ഒരു 10 കൂടുതൽ മീനെ കിട്ടിയതാണ് നമ്മുടെ ആൽബിന്റെ അഭിപ്രായം. നമുക്ക് വീട്ടിൽ ചെന്നിട്ട് നോക്കാം എത്ര മീനെ കിട്ടിയെന്ന്. വല എന്ത്? നീ വല എവിടെ ഇട്ടേ? ഉണ്ടോ? സിംഹം കയറി വരുന്നുണ്ടോ? മുക്കുവൻ ഭയങ്കര മീൻ പിരാന്തനാണ്ടോ. മീൻ എന്ന് പറഞ്ഞാൽ മതി ചാവും. ഇല്ലടാ നീ അങ്ങോട്ട് ഒളിച്ചു വേണം. നീ പറ. അതെന്താ? പറയടാ, പറ. മീനെ പിടിച്ചിട്ട് എങ്ങനെ ഉണ്ടായി? മീനെ പിടിച്ചിട്ട് എങ്ങനെ ഉണ്ടായിരുന്നില്ല? മീനെ പിടിച്ചിട്ട് എക്സ്പീരിയൻസ് പറ. നിനക്ക് എങ്ങനെ ഉണ്ടാവും? പറ. നല്ല എക്സ്പീരിയൻസോ? മീനെ പിടിച്ചപ്പോ ഇങ്ങനെ ചില മീനൊക്കെ ഇങ്ങനെ പാടത്തേക്ക് ഇങ്ങനെ ഗ്ലൂം പറഞ്ഞു ചാടിക്കും. എങ്ങനെ ഗ്ലൂം? അതെന്ത് സാധനം ഗ്ലൂം? അത് വെള്ളത്തിന്റെ ഒച്ചയാണ്. വെള്ളത്തിന്റെ ഒച്ച ഗ്ലൂം എന്ന് പറയണ ഇത്. അപ്പൊ നമ്മുടെ തറവാട് എത്ര കേട്ടോ. ഈ ഒരു ജാതിമരം കണ്ടോ? പണ്ട് ചെറുപ്പത്തില് ഞാൻ ഇതിന്റെ മണ്ടയിലൊക്കെ എപ്പോഴും ഒന്ന് കയറാറുണ്ട് കേട്ടോ. ഈ കവറയിലൊക്കെ വന്നിരിക്കാൻ. ഞങ്ങൾ പിള്ളേരെ കൂടി ഇതിന്റെ മണ്ടയിലൊക്കെ വന്നിരിക്കും. എടാ അവിടെ വന്നടാ. ഇപ്പൊ ഇത് വലുതായി പോയി. ഇതിന്റെ മണ്ടയിൽ അവിടെ വാടാ. അവിടെ
വണ്ടി മരത്തിന്റെ മണ്ടയിൽ പറിച്ച് ഒരു തുറക്കണ്ടോ? തുറക്കണ്ടോ? ഈ മരല്ലേ? ഈ മരത്തിൽ എല്ലാ മരത്തിന്റെ മണ്ട കയറില്ലായിരുന്നു. എല്ലാ മരത്തിന്റെയും മണ്ട കയറുന്നു ഗൈസ്. ഈ കവരേക്കടൊക്കെ ഇങ്ങനെ പറിച്ച് മേളിലേക്ക് കയറും. നല്ല രസമല്ലേ? നമ്മള് ഷട്ടിൽ കോട്ട് ഉണ്ടാക്കിയ അവിടെ ഷട്ടിൽ കോട്ട് ഉണ്ടാക്കിയായിരുന്നു. അപ്പം പുല്ല് പിടിച്ചായി. ഗൈസ് അപ്പം ഞാൻ വീട്ടിൽ ചെന്നിട്ട് നമ്മുടെ മീനൊക്കെ കാണിച്ചു തരാം കേട്ടോ. എന്തോരം മീനൊക്കെ കിട്ടിയത്. ഇതേ അപ്പം നമുക്ക് കിട്ടിയത് ഇത്രയും മീനുകളാട്ടോ. കുറച്ച് പരലും കുറച്ച് പൊങ്ങൻ ചുട്ടയൊക്കെ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. ഇതൊക്കെ നേരെ നമ്മൾ അക്വേറിയത്തിലേക്ക് തട്ടും. അതെ, അപ്പൊ നമ്മള് മീനൊക്കെ പിടിച്ചിട്ട് നമ്മൾ തിരിച്ച് നേരെ വീട്ടിൽ വന്നിട്ടുണ്ട്. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാലും ഇഷ്ടമായില്ലെങ്കിൽ എന്താന്ന് വെച്ചാൽ നിങ്ങൾ കമന്റ് ബോക്സിൽ പറയാ. അപ്പൊ ഇതൊരു വ്ളോഗ് പോലെയാണ് നമ്മൾ ആ ഒരു വീഡിയോ ചെയ്തത്. നിങ്ങൾക്ക് ഇഷ്ടമായാലും ഇഷ്ടമായില്ലെങ്കിലും താഴെ കമന്റ് ബോക്സിൽ പറയാ. എന്നാലേ എനിക്ക് തിരിച്ചറിയാനായിട്ട് പറ്റുള്ളൂ. ഇനി എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ അത് നിങ്ങൾ പറഞ്ഞോളൂ, കുഴപ്പമൊന്നുമില്ല. അപ്പൊ ആ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യണം. അപ്പൊ വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണുമ്പോൾ ഇറ്റ്സ് മീ യുവർ മലയാളം യൂട്യൂബർ signing off.